സാം സാറേ ഞാൻ റൂമിലുണ്ട് സാറേ സാറ് പറഞ്ഞാൽ മതി ടൈം ഒന്ന് പറഞ്ഞാൽ മതി ആണോ ഞാനെന്നാ ഇപ്പൊ തന്നെ റെഡി ആയിട്ട് ഇറങ്ങാം സാറേ ശരി കനവുകൾ നൂറായിരം പറവകളായി മേഘം തൊടും കനവുകൾ നൂറായിരം കനവുകളായി വാനം പാറും നൈറ്റ് പൊള്ളിരുന്ന സ്ക്രിപ്റ്റ് ഒന്ന് റീവർക്ക് ചെയ്യാനും കിടക്കാൻ കുറച്ച് വൈകി. സത്യം പറഞ്ഞാൽ സാർ രാവിലെ വിളിച്ചപ്പോഴാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം ഓക്കെയാണ് സാർ. നമുക്ക് പ്രീ പ്രൊഡക്ഷൻ ഇന്നത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എടോ തനിക്കറിയാലോ അടുത്ത വേവ് ഉടനെ വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. നമ്മളെ ഇൻവെസ്റ്റേഴ്സും കുറച്ച് വെറിയാണ്. അല്ല സാർ, ഇപ്പോൾ കേസസ് കാര്യങ്ങൾ കുറച്ച് കുറവാണല്ലോ, നമുക്ക് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലേ? നമ്മുടെ പടം കൊമേഴ്സിലൊന്നും അല്ലല്ലോ, റിട്ടേൺസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ തൽക്കാലം തൻ്റെ പടം ചെയ്യണ്ടെന്നാണ് അവരുടെ തീരുമാനം. സാറത് എടോ എനിക്ക് വേണമെങ്കിൽ തന്നോട് കുറച്ച് കൈൻറ്റ് ചെയ്യാമെന്നോ അടുത്ത മാസം ചെയ്യാമെന്നോ ഒക്കെ പറയാം. പക്ഷെ തൻ്റെ സ്ട്രഗിൾ അറിയുന്നതിനെ കൊണ്ട് പറയാം, ഈ പടം നടക്കില്ല. തനിക്കൊന്ന് അഡ്വാൻസ് താൻ കയ്യിൽ വെച്ചോ, തിരിച്ചു തരണ്ട. താൻ കുറേ ഓടിയതല്ലേ. സംവിധായകോ, മുന്ന് ബിജുവിന് ഇത്രയും നേരം ഇതേ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുവാണ് ബിജുവിന് നിന്റെ സിനിമയ്ക്ക് പോകാനാ? ഇപ്പം ഏത് തിയേറ്ററിലാണ് നിന്റെ പടമുള്ള? ഇതാ ബിജുവേട്ടൻ ഇപ്പം പടത്തിന് കൂടാ, എൺപത് രൂപ തന്നിട്ട് പോടാ. നീയൊക്കെ എങ്ങനെ തന്നവനണ്ടാ? ഇതൊക്കെ മാഞ്ഞിട്ട് ജീവിച്ചോട്ടാ ബിജുവിനെ പോലെ. എങ്ങനെയാണ് ഗോയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഈ മാസം അവസാനം ആകുമ്പോഴത്തേക്കും. ഹലോ ഹലോ സബാന, എവിടെ ഉണ്ടാ? എടാ ഞാൻ തിയേറ്ററിലാ, ശ്രീകാന്തേട്ടൻ്റെ പുതിയ പടം, എൻ്റെ പ്രിവ്യൂന് വന്നേക്കാം. നീ വൈകിട്ട് ഫ്രീ ആവില്ലേ?
റൂമിലോട്ട് വാ, ഒന്ന് കൂടാം. എടാ ഞാൻ നോക്കിട്ട് വിളിക്കാം. ശരി ശരി ശരി, വിളിക്കും വിളിക്കും. ശരി ശരി, ഓക്കെ. ആ പേസിംഗ് ഒക്കെ സ്ലോ ആയിട്ട് ട്രീറ്റ് ചെയ്തേക്കുന്നില്ലേ, അതൊക്കെ രസമായിട്ടുണ്ട്. പടത്തിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീകാന്തേട്ടൻ തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ട് മൊത്തത്തിലൊരു ദിവസം സെറ്റ്. എങ്ങനെയുണ്ട് ബാക്കിയുള്ളവർ അഭിപ്രായം? എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 10 പേര് സിനിമ കണ്ടു കഴിഞ്ഞാൽ രണ്ടു പേർ കണക്ട് ആകാനായിട്ട് പടം ചെയ്യുന്നു. ഇവരെല്ലാവരും പടം കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏത് വിശ്വസിക്കൂടാ. ഇവർ തന്നെ താഴെ പോയിട്ട് മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയൂ. കുറച്ച് ഫിലിം ക്രിറ്റിക്സ് ഒക്കെ പടം കാണാനുണ്ടായിരുന്നു. അപ്പം അവരെന്തെങ്കിലും നല്ല എഴുതി കഴിഞ്ഞാൽ ഈ ഫെസ്റ്റിവൽ സർക്യൂട്ടിലൊക്കെ നമുക്ക് കുറച്ച് മൈലേജ് കിട്ടും പടത്തിന്. അതിനുവേണ്ടി ടൈപ്പ് റിവ്യൂ ഉണ്ട് ചേട്ടാ. ഞാൻ ഒന്ന് ചവിട്ടിയേക്കുവാ. അല്ല, നിന്റെ പടം റീപ്രൊഡക്ഷൻ എപ്പോഴാണ് വന്നത് ചേട്ടാ? ആ പടം മുടങ്ങി, അതിന് നടക്കത്തില്ല. ഇൻവെസ്റ്റേഴ്സിന് ഫണ്ട് ചെയ്യാൻ താല്പര്യമില്ലെന്നൊക്കെയാ സാംസാർ പറഞ്ഞു. കൊറോണയൊക്കെ ഒരു കാരണം. എല്ലാവർക്കും സത്യം പറഞ്ഞ കൊമേഴ്ഷ്യൽ മൂവീസ് തന്നെ പറഞ്ഞു. കാരണം നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, പ്രൊഡ്യൂസറെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പടം ചെയ്യാൻ നിൽക്കരുതെന്ന്. എന്തോ ഒരു ഇൻഡിപെൻഡൻസ് സിനിമ ഇറങ്ങുന്ന ഇൻഡസ്ട്രിയാണ് നമ്മുടെ. നീ നിന്റെ കയ്യിലുള്ളത് വെച്ച് പ്ലാൻ ചെയ്യും, ഈ കണ്ടന്റ് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. എന്റെ കയ്യിൽ എന്താ ശ്രീകാന്തട്ടുള്ളൂ? എടാ, ഞാൻ പൈസയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, നിന്റെ കയ്യിലുള്ള ആർട്ടിസ്റ്റുകൾ, ടെക്നീഷ്യൻസ്, സ്പേസ്, എക്യുപ്മെന്റ് ഇതൊക്കെ വെച്ചിട്ട് പ്ലാൻ ചെയ്യേ. എടാ, എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാ, നമ്മുടെ ബഡ്ജറ്റ് കുറയും തോറും ക്രിയേറ്റിവിറ്റി കൂടുകയാ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി ഒക്കെ വറ്റി തുടങ്ങിയിട്ട് ഇപ്പൊ കുറെ കാലമല്ലേ. തീർക്കുന്ന പോട്ടെ, തുടങ്ങാൻ പോലും പറ്റാത്തൊന്നുള്ള പേരാണ് ഇപ്പൊ. നീ ആദ്യം നിന്റെ ഒരു ടീം സെറ്റ് ചെയ്യും, എന്നിട്ട് നീ വർക്ക് ചെയ്ത് തുടങ്ങും. കാസരുമല്ല ചെയ്യാൻ പറ്റുന്ന എന്തോരം കഥകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എടാ, എ ഫിലിം മേക്കർ ഓൾവേസ് ഫൈൻസ് എ വേ ടു മേക്ക് ഹിസ് ഫിലിം. ഞാൻ ഉറങ്ങിപ്പോയി. കണ്ടവരത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു. പടം എങ്ങനെയുണ്ട്? നല്ല പടം എങ്ങനെയുണ്ട് ചേട്ടാ? കുഴപ്പമില്ല, കണ്ടിരിക്ക. ആ, അപ്പം മിക്സഡ് റിവ്യൂ, 2.5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത റിവ്യൂ ഇടാം. കഥ എന്ന് പറഞ്ഞേ, ഇതാരാന്നാ പറഞ്ഞേ? സാർ, ഇപ്പം 2 സ്റ്റാർ റേറ്റിംഗ് ഒന്നും അനുഗ്രഹിച്ചില്ലേ? ആ, പടത്തിന്റെ ഡയറക്ടറാ ശ്രീകാന്ത്. എനിവേ, താങ്ക് യു. ഇത് ഇൻഡസ്ട്രി ഇറങ്ങിയാൽ മൊത്തം നാണക്കേടാവൂല്ലേ. നീ അത് ഇതുവരെ വിട്ടില്ലടാ. സബഞ്ചേട്ടാ അതെങ്ങനെ വിടുന്നത്? ഈ ശ്രീകാന്തേട്ടൻ എല്ലാവരും അറിയുന്ന ആളാണ്. ഒരു ഭാര്യപ്പെട്ടവർക്കൊക്കെ ശ്രീകാന്തേട്ടൻ അറിയാം. ആ, സീനില്ലേ, എന്നെ ഒരു പട്ടിക്കും അറിയത്തില്ലല്ലോ. എടാ, നിനക്കെന്തെങ്കിലും കഴിക്കാനോ വല്ലതും വേണോ? എനിക്കൊന്നും വേണ്ട. അല്ല, രണ്ട് ഐസ്ക്രീം മേടിച്ചല്ലോ, ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു വിശപ്പ്. ചേച്ചി, മേസ്ലിസ് രണ്ട് മിനി ടപ്പ് തന്നേക്ക്. നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മേടിച്ച് കഴിച്ചു. വേണ്ട, ഇത് മതി, ഇത് അടിപൊളിയാ. ഇത് ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും ഒക്കെ ആയതുകൊണ്ടേ ഹെൽത്തിന് നല്ലതാണ്. നാച്ചുറൽ ടേസ്റ്റും നാച്ചുറൽ ഫ്ലേവറും ഇപ്പോൾ ഉണ്ടായി. ക്ഷീണമാകുമാർ ബില്ല് ചെയ്തു. ഞാൻ വിളിക്കാം. എന്നാ വിട്ടോട്ടെ. ചേട്ടാ, മനഃപൂർവ്വമല്ല, എൻ്റെ വർക്കിൻ്റെ കാര്യത്തിൽ കുറച്ച് ഡിലേ ആയതുകൊണ്ട്. കുടിച്ചില്ല ഞാൻ തീർക്കാം ചേട്ടാ, എനിക്ക് കുറച്ച് സമയം കൂടെ തരണം. അടുത്ത മാസം തൊട്ട് കൃത്യമായിട്ട് വാടക കിട്ടിയില്ലെങ്കിൽ എൻ്റെ കാര്യം കഷ്ടത്തിലാവും. മാത്രമല്ല, ഒന്ന് രണ്ടാളുകൾ ഈ റൂം അന്വേഷിച്ച് വന്നിട്ടുണ്ട്. മോനൊന്നും മാറിത്തരുകയാണെങ്കിൽ. ഞാൻ താക്കോല് താഴെ ഏൽപ്പിച്ചേക്കാം ചേട്ടാ.
ആ കിച്ചു എടാ, ഞാൻ കുറച്ചുള്ള സ്ഥലത്തുണ്ടാവില്ല. അല്ല, വീട്ടിലേക്കല്ല, ഞാൻ തന്നെ വിളിക്കാം കേട്ടോ. ശരി. ഹലോ. ഹലോ, എന്താണ് സിനിമാക്കാരെ, എവിടെയുണ്ട്? ആ മൂസിനെ ഞാൻ എറണാകുളത്തുണ്ടാ. എന്താടാ, എന്താണ് തിരക്കാണോ? ഇല്ല, തിരക്കൊന്നുമില്ല. നീ പറഞ്ഞു. തിരക്കൊന്നുമില്ല, ഇങ്ങോട്ട് വാടാ, മട്ടാഞ്ചേരിക്ക് വാടാ, രണ്ടു ദിവസം ഇവിടെ നിട്ടു പോവാ. അല്ലടാ, വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നെ, അതാ. അപ്പോഴേക്കും നിനക്ക് തിരക്കായ? എടാ, ഞാൻ വേറൊരു ദിവസം വരടാ, അതുപോലെ. എടാ, ഇത് തന്നെയല്ലേ നീ എപ്പോഴും പറയണേ. ദേ, ഇനി എന്നെ കാണണമെങ്കിൽ നീ വിസ എടുത്ത് വരേണ്ടി വരും കേട്ടാ. ഏ, ഒരു പണി റെഡിയുണ്ട് ദുബായിൽ, രണ്ടു ദിവസം കഴിയുമ്പോൾ പോകണം. ആ എടാ, നിനക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നീ ഇങ്ങോട്ട് വാ. ഷൂട്ടിൻ്റെ തിരക്കിലല്ലോ വേണം. ഇല്ലടാ, ഷൂട്ടൊന്നും ഇല്ല. എന്നാ വേടാ, നമുക്കൊന്ന് കൂടിയിട്ട് പോടാ. എന്നാ പിന്നെ നീ ഒന്ന് നോക്കണം, നീ ബാഗ് പാക്ക് ചെയ്തോ, നേരെ മട്ടാഞ്ചേരിക്ക് പിടിക്ക് കേട്ടാ. വെച്ചോ വെച്ചോ വെച്ചോ. സിനിമാക്കാരനൊന്നും വരാൻ തോന്നിയല്ല.